വണ്ടി ബ്രസ്സാണ്. ഇതിനൊരു അബ്നോർമൽ സൗണ്ടാണ് കസ്റ്റമർ കംപ്ലൈൻറ്റ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ നോക്കിയിട്ട് ഷോക്കിൻ്റെ സൗണ്ട് പോലെയാണ് കാണിക്കുന്നത്. പക്ഷേ വണ്ടിയുടെ ഷോക്കിനാണ് ലീക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ല തന്നെ. നമ്മളിത് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയാണ്. അപ്പോൾ ഷോക്ക് അല്ലെങ്കിൽ ലോവറാൻ പോയ പോലെയാണ് സൗണ്ട് കേൾക്കുന്നത്. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കട്ടെ. നമ്മളതിൻ്റെ ലോവറാമ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കി. ഒന്നും പ്രശ്നമില്ലാണ്. ബോട്ട് കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. എൻ്റെ ഷോക്കൊക്കെ നോക്കിയതാണ്. പക്ഷേ ഷോക്ക് പോയപ്പോഴത്തെ സൗണ്ടാണ് കാണിക്കുന്നത്. ലോവറാം പുഷ കാര്യങ്ങളൊന്നും പ്രശ്നമില്ല. നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ നിന്നായിരിക്കും സൗണ്ട് കൂടുതലായിട്ട് കിട്ടുന്നത്. നമ്മളൊക്കെ ലോവറാം അല്ലെങ്കിൽ ഷോക്ക് പോയതായിട്ട് നമുക്ക് തോന്നും. പക്ഷേ സംഭവം അതല്ല. ഇതിന് ബാലൻസ് റാഡിൻ്റെ ബുഷ് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ സൗണ്ട് ഉണ്ടാവാറുണ്ട്. ഇതിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് സംഭവം. അതുകൊണ്ട് അത്യാവശ്യം സോഫ്റ്റായിട്ടൊരു സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ഷോക്കും ലോവറാമല്ല. ആദ്യം ബാലൻസ് റാഡ് ബുഷ് വേണം നമ്മൾ ചെക്ക് ചെയ്യാൻ. ഇതാണ് ബാലൻസ് റാഡ് ബുഷ്. ഇത് മാറിയിട്ടേ ചെക്ക് ചെയ്യാവുള്ളൂ. അത്യാവശ്യം പ്ലേ കാര്യങ്ങളൊന്നും കാണിക്കത്തില്ല. പക്ഷേ കംപ്ലൈൻ്റ് ആയിരിക്കും ഈ സാധനം. ഇതാണ് ബുഷ്. നമുക്ക് നയിച്ച് നോക്കാം. സിമ്പിളായിട്ട് തൂരിപ്പോരും കേട്ടോ. ഇതിനുള്ളിലുള്ള തീരുമാനമാണ് ഈ സൗണ്ട് ഉണ്ടാക്കാൻ കാരണം. ഇത് ഫ്രണ്ട് ലെഫ്റ്റിൽ നിന്നായിരിക്കും സൗണ്ട് കേൾക്കുന്നത്. കാരണം LH സൈഡാക്കി ഏറ്റവും കൂടുതൽ കുഴിച്ചാടുന്നത്. അങ്ങനെയാണ് ഈ ബുഷ് പെട്ടെന്ന് പോകുന്നത്. റൈറ്റ് സൈഡിലേ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല. പക്ഷേ LH സൈഡിൽ പെട്ടെന്ന് പോവുകയും ചെയ്യും. നമ്മളൊക്കെ ലോവറാം അല്ലെങ്കിൽ ഷോക്ക് ആയിരിക്കും കരുതുന്നത്. സംഭവം ഈ ബാലൻസ് ആയിട്ടായിരിക്കും സൗണ്ട് കിട്ടും. അപ്പം പുതിയ മേടിച്ചിട്ടുണ്ട്. മാറി നോക്കാം നമുക്ക്. നമ്മളിപ്പോൾ പുതിയ ബുഷ് മാറിയേക്കുവാണ്. ഞാൻ ഈ ബുഷാന്ന് ഉറപ്പിച്ച് പറയാൻ കാരണം നമുക്കിതിനു മുമ്പ് ഇതേ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ് കിട്ടുന്നവർ ആദ്യം ഷോക്കോ ലോവറാമെന്ന് അഴിച്ച് ചെക്ക് ചെയ്തത് ബാലൻസ് റാഡ് ബുഷ് ചെക്ക് ചെയ്യാവുള്ളൂ. അതിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഉറപ്പായിട്ട് കൺഫേമായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ ബാലൻസ് റാഡ് ബുഷ് നമുക്ക് മാറാനും സിമ്പിളായിരിക്കും. അത് മാറിയേ നോക്കാവുള്ളൂ ആദ്യം. കാരണം അതേ പോകാറുള്ളൂ പ്രസ്സാ വണ്ടിക്കൊക്കെ. അത് ലെഫ്റ്റ് സൈഡിൽ നിന്നായിരിക്കും കുടുകുടുന്നുള്ള സൗണ്ടും ഉണ്ടാവും. ഓടിച്ച് നോക്കിയിട്ട് ബാക്കി ഞാൻ പറയും. ബുഷ് മാറിയിട്ട് നമ്മളിപ്പോൾ വണ്ടി ഓടിച്ച് നോക്കുന്നതാണ്. വണ്ടി നോർമലായി. സൗണ്ട് കാര്യങ്ങളെല്ലാം പോയി. അതുകൊണ്ട് എല്ലാവരും ഇങ്ങനൊരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ ആദ്യം ഇതിൻ്റെ ബാലൻസ് റാഡ് ബുഷ് മാറി നോക്കിയിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളിലേക്ക് നോക്കേണ്ട കാര്യമുള്ളൂ. ഇതൊക്കെ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമാണ്. സൗണ്ട് കാര്യങ്ങളെല്ലാം എല്ലാം സ്മൂത്തായിട്ടുണ്ട്.